ഹലോ എവരിവൺ, വെൽക്കം ടു മമ്മി ആൻഡ് മീ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കുഞ്ഞുങ്ങളിലെ രാത്രി കാലത്തുള്ള ടീത്ത് ഗ്രൈൻഡിങ് അഥവാ പല്ലുകടി എന്ന ശീലത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. ടീത്ത് ഗ്രൈൻഡിങ്, പല്ലുകടി അല്ലെങ്കിൽ ബ്രക്സിസം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒരു ശീലമാണ്. ഇതിനെ ചെറുതാക്കി കാണേണ്ട കാര്യമില്ല. ഒരു പരിധി കഴിഞ്ഞാൽ ഇതിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ശീലം തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ബ്രക്സിസം അല്ലെങ്കിൽ പല്ലുകടി, ടീത്ത് ഗ്രൈൻഡിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. മിക്കപ്പോഴും രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉറക്കത്തിനിടയിൽ ഈ പല്ല് കടിക്കുന്ന ശീലം പല കുഞ്ഞുങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ചില കുഞ്ഞുങ്ങളിലാണെങ്കിൽ ഉറങ്ങാതിരിക്കുമ്പോഴും അവർ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോഴാണെങ്കിൽ കൂടി ഇതുപോലെ പല്ല് കടിക്കുന്ന ശീലം കണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു പരിധി വരെ അവർക്ക് സ്ട്രെസ് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മൾ വലിയവരിൽ മാത്രമല്ല, അവരുടെ ചിന്തകൾക്കനുസരിച്ച് അവർക്കും കുഞ്ഞുങ്ങൾക്കും ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അവരുടെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. സ്കൂളിൽ പോകാത്ത, പഠിക്കാത്ത കുഞ്ഞുങ്ങളിൽ, വീട്ടിൽ തന്നെ ചിലവഴിക്കുന്ന, കളിച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങളിലാണെങ്കിൽ കൂടി ഈ സ്ട്രെസ്സും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പല്ലുകടി ശീലത്തെ നമ്മൾ തിരിച്ചറിയുന്നത് അവർ വായിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നുമില്ലാതെ തന്നെ ചുമ്മാ പല്ലുകൾ തമ്മിൽ കൂട്ടിയുരസുന്ന ഒരു ശബ്ദം നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ കുഞ്ഞുങ്ങളിൽ പല്ലുകടി അല്ലെങ്കിൽ ടീത്ത് ഗ്രൈൻഡിങ് എന്ന ശീലം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പല്ലുകടി എന്ന ശീലം ഉണ്ടെന്ന് മനസ്സിലായാൽ നമ്മൾ എന്തായാലും ചെയ്യേണ്ടത് അതിനെ ഒഴിവാക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കലാണ്. കുഞ്ഞുങ്ങൾ ഉറക്കം കിടക്കുമ്പോൾ ഇങ്ങനെ ടീത്ത് ഗ്രൈൻഡിങ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, പ്രധാനമായിട്ടും അവർക്ക് ഉറക്കം ശരിയാകുന്നില്ല, സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ടാണ് അങ്ങനെ പല്ലുകടി എന്ന ശീലം വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ബ്രീത്തിങ് കറക്റ്റാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ബ്രീത്തിങ് കറക്റ്റാക്കാനായിട്ട് മൂക്ക് സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ, നീരൊഴിച്ച, ജലദോഷം, പനി, തുമ്മൽ, ചുമ ഇതുപോലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടോ എന്ന് മനസ്സിലാക്കുക. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുക. അതുകൂടാതെ അവർ വായടച്ച് കിടന്നുറങ്ങാൻ ശീലിപ്പിക്കുക. അതുകൂടാതെ പലതരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസുകൾ ഇന്ന് അവൈലബിൾ ആണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ ശീലിക്കുക. അവരുടെ ബ്രീത്തിങ് കറക്റ്റാക്കുക. സ്ട്രെസ് ഉള്ള അവസരങ്ങളിൽ നിന്നും അവരെ മാറ്റി നിർത്തുക. അവരുടെ സ്ട്രെസ് എന്താണ് എന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് പരിചരിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ടീത്ത് ഗ്രൈൻഡിങ്, ഉറക്കത്തിൽ വരുന്ന ടീത്ത് ഗ്രൈൻഡിങ് പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സാധിക്കുന്നത്. ഉണർന്നിരിക്കുമ്പോഴുള്ള ടീത്ത് ഗ്രൈൻഡിങ് പ്രശ്നങ്ങൾ പലപ്പോഴും നമുക്ക് തിരിച്ചറിയുന്നത് അവരുടെ പല്ലുകൾ തമ്മിൽ കൂട്ടിയുരസുന്ന ശബ്ദത്തിലൂടെയാണ്. ഇത് പലപ്പോഴും ബ്രീത്തിങ് പ്രശ്നത്തിനും സ്ട്രെസ്സിനും ഉപരി ചിലപ്പോൾ കാൽഷ്യം, മാഗ്നീഷ്യം എന്നിവയുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അവയുടെ കണ്ടന്റിലുള്ള വ്യതിയാനം കൊണ്ടോ ആയിരിക്കാം. ഇത് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സും അതിന് വേണ്ട ആഹാര പദാർത്ഥങ്ങൾ, സപ്ലിമെൻറ്റ്സ് ഒക്കെ നൽകി കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക എന്നതാണ് അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അടുത്തതായി പറയുന്നത് ടീത്ത് ഗ്രൈൻഡിങ് എന്ന പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്ന പല ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നതാണ്. ടീത്ത് ഗ്രൈൻഡിങ് എന്ന് പറയുമ്പോൾ പല്ലുകൾ തമ്മിൽ കൂട്ടിയുരസുമ്പോൾ അത് പല്ലിൻ്റെ തേയ്മാനത്തിന് കാരണമാകുന്നു. ഏറ്റവും പുറമേ ഉള്ള ഒരു കോട്ടിംഗ് ആയ ഇനാമലിൻ്റെ ഒരു തേയ്മാനത്തിന് സാധ്യത വരുത്തുന്ന ഒരു കാര്യമാണ് ടീത്ത് ഗ്രൈൻഡിങ്. അതിനുശേഷം പല്ലിൻ്റെ ഉള്ളിലുള്ള ലെയറിനും ക്ഷതം സംഭവിക്കുകയാണെങ്കിൽ ഇത് പല്ല് പുളിപ്പിനും കാരണമാക്കുന്നു. അതിനുശേഷം പല്ല് വേദനയ്ക്കും കാരണമാകുന്നു. അപ്പോൾ പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറയാണ് ഏറ്റവും ആദ്യം ഇനാമലിൻ്റെ ഒരു ലെയർ കട്ടായി പോകുന്നു. അതിനുശേഷം പല്ല് പുളിപ്പ്, അതിനുശേഷം പല്ല് വേദന, ഇതുപോലെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ പല്ല് സംബന്ധമായിട്ട് നടക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം വരുന്നതാണ് നമ്മുടെ ഈ താടിയെല്ലിനുള്ള പ്രശ്നങ്ങൾ. താടിയെല്ലിൻ്റെ ഈ ജോയിൻറ്റിൽ നമ്മൾ വായ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ഒരു ശബ്ദം, നമുക്ക് തന്നെ ഒരു ശബ്ദം ഫീൽ ചെയ്യും. അങ്ങനെയുള്ള ശബ്ദം ഉണ്ടാകും. ഇത് അവിടുത്തെ ജോയിൻറ്റിനുള്ള തേയ്മാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ വാ തുറക്കാനും അടയ്ക്കാനും ഉള്ള ഒരു ബുദ്ധിമുട്ട്, അതുകൂടാതെ വായ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഒരു വേദന ഫീൽ ചെയ്യുന്നു. കൂടാതെ നമുക്ക് കഴുത്തിലും
ഒരു പ്രഷർ വരുന്നുണ്ട്. ഈ പല്ല് തേയ്മാനം കാരണം നമുക്ക് കഴുത്തിലൊരു പ്രഷർ വരികയും അത് കഴുത്തിലെ വേദനയ്ക്കും കാരണമാകുന്നു. പിന്നീടുള്ളതാണ് ചെവിയും തമ്മിൽ ഒരു കണക്ഷൻ. ഈ പല്ല് നമ്മുടെ മുഖത്തെ പല അവയവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ചെവിക്കും ഇത് ബാധിക്കുന്നു. നമ്മുടെ ടീത്ത് ഗ്രൈൻഡിങ് കാരണം ചെവി വേദന വരാനും സാധ്യതയുണ്ട്. ഇതുപോലെ പല പ്രശ്നങ്ങളും ടീത്ത് ഗ്രൈൻഡിങ് കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചെവി വേദന വന്നാലും കഴുത്ത് വേദന വന്നാലും താടിയെല്ലിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഈ എല്ലിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ കൂടിയും നമ്മളത് ടീത്ത് ഗ്രൈൻഡിങ് ആയി ബന്ധപ്പെട്ടതാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് ടീത്ത് ഗ്രൈൻഡിങ് പ്രധാനമായി വരുന്നത് സ്ട്രെസ് മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമായിട്ടാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യയിൽ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുക എന്നതാണ്. എപ്പോഴും ടെൻഷൻ ഫ്രീ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് ഓവറായിട്ട് സ്ട്രെസ് കൊടുക്കുന്ന ഒരു പ്രവണത ഒഴിവാക്കുക. അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ഇന്ന് പറഞ്ഞത് ടീത്ത് ഗ്രൈൻഡിങ്ങിനെ കുറിച്ചാണ്. ടീത്ത് ഗ്രൈൻഡിങ് പലപ്പോഴും പല രീതിയിലും കുഞ്ഞുങ്ങളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ, ടേക്ക് കെയർ.